ഹായ് ഓൾ, അസ്സാം വലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അങ്ങനെ ചെറിയൊരു ബ്രേക്കിന് ശേഷം ഞാൻ വീണ്ടും ഒരു വ്ളോഗായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വെക്കേഷന് വേണ്ടി വന്നതാണ് നാട്ടിലേക്ക്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ദിവസം മുന്നേ എടുത്തതാണെങ്കിലും എഡിറ്റ് ചെയ്യാനോ ഇതിനൊക്കെ ആയിട്ട് കുറച്ച് ഡിലേ ആയി. അത് കാരണം കൊണ്ട് തന്നെയാണ് അപ്ലോഡിങ്ങും വൈകിയത്. എങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ രാവിലെ പതിവ് പോലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് പൂരിയും അതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്കൂളിലൊന്നും പോകുന്ന കുട്ടികളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ രാവിലെ അത്ര നേരത്തെ ഒന്നും അടുക്കളയിൽ ആരും കയറാറില്ല. നിസ്കരിച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ലേറ്റ് ആയിട്ടാണ്, ഒരു 6 o'clock, ഒരു 6:30 6:45 ആകുമ്പോഴാണ് പൊതുവെ അടുക്കളയിൽ കയറാറുള്ളത്. അപ്പോൾ പൂരി ഉണ്ടാക്കാനുള്ള മാവ് ഉമ്മയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് കറിയിലേക്കുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഞാനത് പകുതിയൊക്കെ റെഡിയാക്കി വെച്ചു. ബാക്കി പകുതി അനിയത്തി ഉണ്ട് ഇവിടെ, അനിയൻ്റെ വൈഫ്, അവളാണ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഇത് അതിലേക്കുള്ള ഉള്ളിയും പച്ചമുളകും അതുപോലെ ഇഞ്ചിയൊക്കെ ഒന്ന് വഴറ്റി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോഴേക്കും ഉമ്മ അവിടെ പൂരിക്കുള്ള ആട്ടപ്പൊടി നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടു ഏകദേശം ഒരു റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഉമ്മ പൂരിക്കുള്ള മാവൊക്കെ റെഡിയാക്കി. അപ്പോൾ ഞാനത് പൊരിക്കാനായിട്ട് കൂടി. അങ്ങനെ പൂരിയുടെ പണികളൊക്കെ ഏകദേശം ഒരുവിധം കഴിഞ്ഞപ്പോഴേക്കും അനിയത്തി അവൾ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. അതിലേക്ക് താളിച്ചൊക്കെ ഒഴിച്ച് ഇഷ്ടു റെഡിയാക്കി. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും പിള്ളേരുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ചിലപ്പോഴും പകുതി പണികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് പോവും. ചിലപ്പോൾ ഞാൻ പകുതി ചെയ്യും, ബാക്കി പകുതി അവൾ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ കുറച്ച് നേരം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷം പിള്ളേരുടെ കൂടെ ഒന്ന് ഇരുന്ന്. അപ്പോൾ അവർ രണ്ടാളും നല്ല കളിയിലാണ്. മോനും ഉണ്ട്, പിന്നെ അനിയൻ്റെ മോളും ഉണ്ട്. അപ്പോൾ രണ്ടാളും സെയിം ഏജ് ഒന്നല്ലെങ്കിലും അവർ രണ്ടാളും എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിച്ച് കളിച്ച് നിന്നോളും കുറച്ച് നേരമൊക്കെ. അങ്ങനെ അപ്പോൾ പിള്ളേരെ കുളിപ്പിക്കലും അവരെ ഭക്ഷണം കൊടുക്കലും ഒക്കെ കഴിയുമ്പോൾ തന്നെ രാവിലെ ഒരു നേരമാവും എന്ന് പറയാം. ഇപ്പോൾ ഒരാൾ കുളിക്കാൻ വിളിച്ചിട്ടൊന്നും വരാതെ നിൽക്കുകയാണ്. രണ്ടാൾക്കും ഒരേ സമയം ഉപ്പപ്പാടെ മേത്തിരിക്കണം. ഒരാൾ തോളത്ത് കിടക്കും, മറ്റാൾക്ക് കൂടെ ഇരിക്കണം, അവനെ ഒന്ന് തോണ്ടണം. അങ്ങനെയൊക്കെ ഒരു ഇതൊക്കെ അങ്ങനെ പോകും. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് ഫ്രീ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പോഴേക്കും എൻ്റെ മോന് ഭയങ്കര വാശി ചെയ്യപ്പോൾ അനിയത്തി അവനെടുത്ത് കൊണ്ടുപോയി ഉറക്കി. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിന്നപ്പോഴാണ് ലാസ്റ്റ് മിനിറ്റ് അവസാനം പ്ലാൻ ചേഞ്ച് ആയിട്ടത് ബിരിയാണിയിലേക്ക് ചാടിയത്. അപ്പോൾ ബിരിയാണി പ്രിപ്പറേഷൻസ് തുടങ്ങുന്നതിനൊക്കെ മുന്നേ തന്നെ ഉമ്മ എന്ത് ചെയ്തു, കുട്ടികൾക്കുള്ള ചോറ് നേരത്തെ തന്നെ വെച്ചു. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. കുട്ടികൾ കണ്ടു, അപ്പോൾ അവളുടെ കൂടെ ഇരുന്ന് കളിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഞാൻ വേഗം ആ സമയം കൊണ്ട് എല്ലാ ഭാഗത്തുനിന്ന് അടിച്ചു വാരി ഇട്ടു. അപ്പോൾ ചോറ് നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇനി ബിരിയാണി ഉണ്ടാക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ പിള്ളേർ സമ്മതിക്കാത്ത കാരണം ഇന്ന് അനിയൻ്റെ വകയാവാൻ കുക്കിംഗ് എന്ന് അവസാനം തീരുമാനിച്ചു. അവൻ നന്നായിട്ട് കുക്കിങ്ങൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് ബിരിയാണി അവൻ വയ്ക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ സഹായിച്ചു കൊടുത്തു. ഉള്ളിയൊക്കെ വറുത്ത് കൊടുത്തു. അതുപോലെ അരി ഒക്കെ കഴുകി ചോറിനുള്ളതൊക്കെ ഇട്ട് കൊടുത്തു.
ബാക്കി മുഴുവൻ അവൻ തന്നെയാണ് പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ ബാക്കിയുള്ള തുടയ്ക്കലും ബാക്കിയുള്ള കുട്ടികളുടെ ഡ്രസ്സ് അലക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തു. അപ്പോൾ അവൻ ഫുള്ളായിട്ട് ബിരിയാണി അവൻ തന്നെ വെച്ച് അവസാനിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ ബിരിയാണിയിലേക്കുള്ള ഉള്ളി ആദ്യമേ വറുത്ത് കയറ്റി വെച്ചു. അപ്പോൾ അതേ എണ്ണയിൽ തന്നെയാണ് മസാല ഉണ്ടാക്കുന്നത്. മസാല ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് ചോറ് പകുതി വേവാകുമ്പോൾ കൊട്ടാന്ന് വിചാരിച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഉള്ളി ആദ്യം ഒന്ന് വഴറ്റി റെഡിയാക്കി എടുക്കണം. അതിന് ശേഷമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അവൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഒരു 3-4 വലിയ ഉള്ളിയുണ്ട്. അപ്പോൾ 5-6 പേർക്കുള്ള ഭക്ഷണമാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇത്രയും വലിയ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഉള്ളി ഒന്ന് വഴന്നു വന്നതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ച് പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് നന്നായി വാടി വന്നതിന് ശേഷമാണ് തക്കാളി നന്നായി ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ളി ഒരുവിധം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് റെഡിയായി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി ചതച്ച് വെച്ചതൊക്കെ ചേർത്ത് കൊടുത്ത് പൊടികളും ചേർത്ത് കൊടുത്തു. അപ്പോൾ അതിലേക്ക് ചേർത്തിട്ടുള്ളത് ഒരു 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി, അതുപോലെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയൊക്കെയാണ് ചേർത്തത്. പിന്നെ അത് കൂടാതെ ഗരം മസാലയും. പിന്നെ നന്നായി വാടി വന്നപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചുള്ള തക്കാളിയും ചേർത്തു. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് ചോറിനുള്ള ചെറിയ പരിപാടികളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഗ്രാമ്പു, വഴനയില, ഏലക്ക, പട്ട, അതുപോലെ കുരുമുളക്, പിന്നെ ഒരു ചെറിയ സവോള അരിഞ്ഞതും ചേർത്തിട്ടാണ് വഴറ്റുന്നത്. അപ്പോൾ ഉള്ളി ഒന്ന് ചെറുതായി വാടി വന്നപ്പോൾ ഞാനതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തു ബിരിയാണി വയ്ക്കാനുള്ളത്. അപ്പോൾ ഉള്ളി റെഡിയായി വന്നിട്ട് അപ്പോൾ ഉമ്മ ഈ പാത്രത്തിലാണ് അരി അളന്ന് വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ അതേ പാത്രത്തിൽ തന്നെ 2 പാത്രം വെള്ളം ചേർത്ത് കൊടുത്തു. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇതൊന്ന് തിളച്ച് വന്നിട്ട് വേണം അരി ചേർത്ത് കൊടുക്കാനായിട്ട്. അവരാ സമയം കൊണ്ട് മസാല നന്നായിട്ട് റെഡിയാക്കി വരുന്നുണ്ട്. ഇനി അതൊന്ന് പച്ചമണക്ക് പോയി സെറ്റായിട്ട് വേണം അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ മസാലയിലേക്ക് ചിക്കനൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് തീരെ വെള്ളം ചേർക്കുന്നില്ല. വേറൊന്നും കൊണ്ട് നമ്മൾ പകുതി വേവിച്ച അരിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. പിന്നെ അത് കൂടാതെ ചിക്കനിൽ നിന്ന് വരുന്ന വെള്ളവും ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് വെള്ളം തിളച്ചപ്പോൾ അരി ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് വറ്റി റെഡി ആയിട്ട് വന്നിട്ട് വേണം ആ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുവരെ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ ചെയ്ത് മൊത്തം അവൻ തന്നെയാണ്.
അപ്പോൾ അരി പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ ഒരു ചെറുനാരങ്ങയുടെ നീര് മുഴുവനായിട്ട് അതിലേക്ക് ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഏകദേശം വെള്ളമൊക്കെ നന്നായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് മസാല പാകത്തിന് വെള്ളക്കായി നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ചോറും ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവൻ മസാലയിൽ കുറച്ച് മല്ലിയില തൂവി കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, അവൻ പകുതി ഇതുപോലെ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ചോറ് ഫുള്ളായിട്ട് അതിന് മേലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൽ അത്യാവശ്യം വെള്ളം ഉണ്ട്, നമുക്ക് കൺസിസ്റ്റൻസി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി അത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് പരസ്പരം ഇളക്കാനൊന്നും പാടില്ല, ഇതുപോലെ തന്നെ ഇട്ടിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ ഇത് ദമ്മാക്കുകയാണ്, ഇതിങ്ങനെ തന്നെ ഇട്ടിട്ട് ദമ്മാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് അവിടെ കിടന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ ഒരു ഏകദേശം 1.5 മണിക്കൂറോളം അത് ദമ്മിൽ തന്നെ അത് ഇരുന്നാലാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി കിട്ടുള്ളൂ. അപ്പോൾ ഇത് അടച്ചു വെക്കുന്നതിനൊക്കെ മുന്നേ അതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും അതുപോലെ നമ്മൾ വറുത്ത് വെച്ചിട്ട് ഉള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. കുറച്ചുകൂടി നല്ലൊരു ബെറ്റർ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അരി ഫുള്ളായിട്ട് അവൻ അതുപോലെ ഇട്ടിട്ട് ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷമാണ് അടച്ചു വെച്ചത്. അങ്ങനെ ബിരിയാണി അവൻ തന്നെ റെഡിയാക്കി. ബാക്കിയുള്ള പാത്രം കഴുകുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളെ വക തന്നെയായിരുന്നു. ഞങ്ങൾ കുളിച്ചൊക്കെ വന്നപ്പോഴേക്കും അവൻ തന്നെ എല്ലാം സെറ്റാക്കി റെഡിയാക്കി വെച്ചിരുന്നു. ഇലയിലാണ് പ്രാവശ്യം ബിരിയാണി വിളമ്പിയത്. അപ്പോൾ അവൻ തന്നെയാണ് ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഇലയിലൊക്കെ സെറ്റ് ചെയ്തിട്ട് വിളമ്പിയത്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു, നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. ഇതിന് കൈമ റൈസ് അല്ല യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ആക്ച്വലി ഏത് റൈസാണ് യൂസ് ചെയ്തിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. വേറൊരു ടൈപ്പ് ബിരിയാണി റൈസാണ്, കുറച്ച് നീളം കൂടുതലുള്ള ബിരിയാണി റൈസാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പേര് അവനും അറിയണ്ടായിരുന്നില്ല, എനിക്കും അറിയണ്ടായിരുന്നില്ല. അത് ഒരു കസിൻ കൊടുത്തതായിരുന്നു. അപ്പോൾ വീട്ടിലിരിക്കുന്നുണ്ട്, പിന്നെ ആ അരി കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൈമ റൈസ് കൊണ്ടും ഇതേ സെയിം റെസിപ്പി ട്രൈ ചെയ്യാം. അങ്ങനെ അന്ന് ഉച്ചയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കിഡിലൻ ഉഷാറായിട്ടുള്ള ചിക്കൻ ബിരിയാണി കഴിച്ചു. നല്ല സ്പൈസി ആയിട്ടുള്ള ബിരിയാണി ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. വൈകുന്നേരം പിന്നെ അവന് വൈഫ് ഹൗസിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് അവനും വൈഫും വൈകുന്നേരം അതിന് പോയി. പിന്നെ ബിരിയാണി തന്നെ അത്യാവശ്യം ബാക്കിയൊക്കെ ഉണ്ടായിരുന്ന കാരണം കൊണ്ട് പിന്നെ രാത്രിയിലേക്ക് പ്രത്യേകിച്ചൊന്നും കുക്ക് ചെയ്തൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കാനും നിന്നില്ല. പിന്നെ മോൻ്റെ കൂടെ ഇരിക്കാനും പിടിക്കാനൊക്കെ നിന്നപ്പോൾ പിന്നെ ഓരോന്നിനെ പെട്ട് അങ്ങനെ നേരം വൈകി. അത് കാരണം കൊണ്ട് ഒരു ഇൻകംപ്ലീറ്റ് വീഡിയോ പോലായി. എങ്കിലും എൻ്റെ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് എല്ലാം പോസ്റ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടേക്ക് കെയർ, സ്റ്റേ ബ്ലെസ്ഡ്. അസ്സലാമു അലൈക്കും.